हलो फ्रेंड्स, वेलकम टू माय यूट्यूब चैनल। सो या वीडूम और पी एस गेम प्ले रिव्यूट निल वह अब इन या सलक्ट गेम और रेसिंग गेम पक्षे यूसर इंटरफेस का ड्राइव क्लबो अलग एन एफ एस ट्राइवलसो अल या गेम प्ले रिव्यू इवेल वाले व्यतस्तुट गेमि अप्डेट वेर्षि गेम प्ले प्लस रिव्यूट या अब ईर गेमे पर ओर गेम व्यतस्तमाक अडेंटिटी आईडेंटिटी वो चल स्टोरी आवाम अूसिक आवाम अक्षन सीक्वनस आवाम ग्राफिक्स आवाम एंवाम अगर वाले व्यतस्त अलग वाले वेरिट् निकर गेमें कुछ इन या रिव्यू नमुक श रेसिंग वाकिनोड़ 100% नीति पुलर्ती गेम अब प्ले स्टेशन अंगी सोणी प्ले स्टेशन डेवलपमेंट वे कंटिन्यूस प्रवर्ती चुक चल गेम अब सोणी प्ले स्टेशन वलिया ह्यूज कंसोल मार्दिपरवधि गेम हेलप अल वन ऑफ दि मोस्ट इंपॉर्टेंट गेमसी और गेम प्ले रिव्यूटा या वह ईर गेमि टाग लाइन द रियल ड्राइविंग सिमुलेटर ई पे कनसल यावयू ये इन या रिव्यू चाहे सोणी पॉलीफोणी डिजिटल कंबिनेशन वह ग्रैंड टूरिस्मो स्पोर्टि रिव्यू इन या कड़क इत प्ले स्टेशन वी आर वच नमुक कई ग्रैंड टूरिस्मो कुछ प्ले स्टेशन वण तुंगी ग्रैंड टूरिस्मो प्ले स्टेशन वण टू त्री पी एस पी पी एस फोर पी एस फाइव ग्रैंड टूरिस्मो इंगिकू ग्रैंड टूरिस्मो प्ले स्टेशन कल्पन पेटर सीरियस ऑफ रेसिंग गेमस एन एफ एस पी सी पी एस स्टेशन नमु कल्पे प्ले स्टेशन मे नमु कलू सोणी और ह्यूज कंसोल आगे प्रवर्ती गेम ग्रैंड टूरिस्मो ग्रैंड टूरिस्मो प्ले स्टेशन और अपूर्व कॉम्बिनेशन ऐसी प्ले स्टेशन यूसरे अलग पी एस टू पी एस चल पी एस वण प्ले स्टेशन का पी एस कुमार पी एस फाइव यूसरे अल ग्रैंड टूरिस्मो कम इत्र वेवड़पुर और गेम कम शो नमु रेसिंग एंणियां पे मनसो अल ड्राइविंग सिमुलेटर वाकिनोड 100% नीति पुलर्ती रेसिंग गेम द ग्रैंड टूरिस्मो स्पोर्ट ग्रैंड टूरिस्मो स्पॉट विदाउट एनी फर्दर ड्यू लेट्स मूव ऑन टू द अपडेटेड वर्जन गेम प्ले ऑफ ग्रैंड टूरिस्मो नम्बर ड्यूल शॉक एक्स बटन उपयोग स्टार्ट ग्रैंड टूरिस्मो ड्राइव क्लब तमिल कुछ व्यत अब वन ऑफ द मेजर डिफरेंस या गेम लोड आवटे अब लोड आवर इमेज निर्णय चेदाय कईटिल सोंग सोनी इंट्राक्टिव एंटरटेनमेंट प्रेजेंस सोणिया पॉलीफोणी डिजिटल बेस्ट गेम गेम इतल टाइटल सोंग टाइटल सोंग नमुक और फॉर्मुला वन रेसर सोष इमोशनस नमुक का पटो फॉर्मुला वन रेसर फस्ट आगे पिन्े सोष अभी कुरे संगड़ अब नमुक का टाइटल सोंग का नमुक कल एनर्जी अब भयंकर हई आदल टाइटल सोंग का नमक जीवन नमुक कण प्रयत्नको नमक फस्ट आवाम ऐसा टाइटल सोंग नमुक रियल ग्राफिक्स टी एस फोर ग्राफिक्स एनेसपी अंतम पी एस थ्री ग्रैंड टूरिस्मो फाइव और सिक्स अब कहें फोर ग्रैंड टूरिस्मो स्पॉट पी एस पी पी एस पी अच्छा वाई ग्रैंड टूरिस्मो गेम दि गेम प्ले ऑफ ग्रैंड इन पी एस फोर ग्रैंड टूरिस्मो वाले फेमस फॉर्मुला वन रेसर्स कल लूईस हैमिल्टन ग्रैंड टूरिस्मो वर्षन जी टी सेवन यूट्यूब This is one of the best racing games ever made in the history. It is high from the track to four seconds. After the car to the horse, this is more. I am going to win. Then the other, this is the one that I am going to win. Then the other.
ടൈറ്റിൽ സോങ് ഇങ്ങനെ പോകും. അപ്പൊ ഇത് കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ സ്കിപ്പ് ചെയ്യാണ്. നിങ്ങൾക്കിത് യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും. അപ്പോ നമ്മുടെ ഗെയിം ലോഡ് ആവാണ്. അപ്പൊ അതിലെ കിടിലെ മ്യൂസിക് ഒക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ടൊയോട്ടയുടെ ഒരു വണ്ടിയാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത് ഞാൻ അൺലോക്ക് ചെയ്ത വണ്ടിയല്ല, ഇത് ജസ്റ്റ് ഹോം പേജ് ആണ്. ഈ ഗ്രാൻഡ് ടൂറിസ്മോ ഡ്രൈവ് ക്ലബ് വൺ ഓഫ് ദി മേജർ വ്യത്യാസം വെച്ചിട്ടില്ല. ഇപ്പൊ ഈ ഗ്രാൻഡ് ടൂറിസ്മോ ആണെങ്കിൽ ഒരു ഒരു കാർ അത് എങ്ങനെയാണ് ഉണ്ടായത്, അപ്പോ ആ കാറിന്റെ പിന്നിൽ എത്ര പേര് പ്രവർത്തിച്ചു, ആ കാർ ഏത് വർഷമാണ് ലോഞ്ച് ചെയ്തത്, അതൊക്കെ ഇവരിൽ പറഞ്ഞുതരും. ഇപ്പൊ ഫെറാറിയുടെ ഒരു വെർഷൻ 1990s ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വെർഷൻ ഐ മീൻ ആ വണ്ടി ഏതാണ് 1990s ലോഞ്ച് ചെയ്തത്, അതുപോലെ അതിന് പിന്നിൽ എത്ര പേര് പ്രയത്നിച്ചിട്ടുണ്ട്, അത് ആരുടെയൊക്കെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ലോഞ്ച് ചെയ്തത്, അതിന്റെ ഒക്കെ ഒരു ഹിസ്റ്ററി തരും, മനസ്സിലായോ. അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു കാർ അൺലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഹോം ബട്ടൺ. ഹോം ബട്ടണിൽ ഇങ്ങനെ കുറെ കാർസിന്റെ കുറെ ഇമേജസും നിങ്ങൾക്കൊരു സ്വിഫ്റ്റ് കാണാം. അതുപോലെ തന്നെ എന്താ പറയുക, കുറെ കാർസിന്റെ ഇയർ ഓഫ് റിലീസും അതിന്റെ കുറച്ച് വിവരണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ ഇത് പഴയ AMG ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ GT മിനി കാണാം, ആർക്കേഡ് മിനി കാണാം, ക്യാമ്പയിൻ, സ്പോർട്ട്, ബ്രാൻഡ് സെന്റർ. ഇവിടെയാണ് നമ്മള് നമ്മുടെ കാർ വാങ്ങിക്കുന്നത്. നമുക്ക് കിട്ടുന്ന പൈസ ഉപയോഗിച്ച് നമുക്ക് ഇവിടെ കാർ വാങ്ങിക്കാം. അതുപോലെ ലൈബ്രറി കാണാം. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീൻഷോട്ട് എന്തെങ്കിലും എടുത്തിട്ടുണ്ട് അത് വ്യൂ ചെയ്യാം. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് 1978 കണ്ടാവും ഓ ടു സോൾഡ് വേൾഡ് പീസ്. അപ്പൊ അതിലും എന്താ പറയാ കാറുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ ഇവിടെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ എന്താ പറയാ ഞാൻ അൺലോക്ക് ചെയ്ത കാറിന്റെ ഒരു പിക്ചറാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. അപ്പൊ എനിക്കിവിടെ 72,485 ആണ് എനിക്കിപ്പോ കിട്ടിയിരിക്കുന്ന അമൗണ്ട്. അപ്പോ നമുക്ക് വിത്തൗട്ട് എനി ഫർദർ ഡ്യൂ നമുക്ക് ഗ്രാൻഡ് ടൂറിസം സ്പോർട്ടിന്റെ അപ്ഡേറ്റഡ് വെർഷന്റെ ഗെയിം പ്ലേയിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഞാൻ ആർക്കേഡ് ഞെക്കി, സിംഗിൾ റേസാണ് ഞാൻ ഞെക്കുന്നത്, ലൂയിസ് ഹാമിൽട്ടനെ കാണാം. അപ്പൊ ഞാൻ സെലക്ട് ചെയ്തത് ഡ്രാഗൺ ട്രെയിനാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ട്രാക്ടറുകൾ ഒന്നാണ്, അതിൽ CZ2 ആണ് ഇന്ന് ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ഡേ ടൈം 10 ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഡ്രൈവ് ക്ലബും ഗ്രാൻഡ് ടൂറിസം വൺ ഓഫ് ദി മെയിൻ ഡിഫറൻസസ് ഇതാണ്. അതായത് നമ്മൾ ഡ്രൈവ് ക്ലബിൽ ഒരു ഗെയിം ലോഡ് ചെയ്യുമ്പോൾ ഒരു ട്രാക്ക് നമ്മൾ സെലക്ട് ചെയ്യണം. ഇപ്പൊ 3-4 ട്രാക്ക് കാണും, ബാക്കി ട്രാക്ക് നമ്മൾ ഓബിയസ്ലി ലെവൽസ് ഇൻക്രീസ് ചെയ്താലേ ആ ട്രാക്ക് നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഡ്രൈവ് ക്ലബിൽ നമ്മളൊരു ഗെയിം ഇപ്പോൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ നമുക്ക് 1-2 വണ്ടികൾ മാത്രമേ തരുള്ളൂ. അത് പക്ഷേ ഫോക്സ്വാഗൻ ഗോൾഫ് പോലെയോ പോളോ പോലത്തെയോ സ്മോൾ സൈസ് വെഹിക്കിൾസ് ആയിരിക്കും, അല്ലാതെ ഇതുപോലെ മെസ്ഡ ഒന്നും അവർ തരത്തില്ല. പക്ഷെ ഇപ്പോൾ ബെൻസിൻ്റെ എ ക്ലാസ് ആയിരിക്കും നമുക്ക് ആദ്യം കിട്ടുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് നമ്മൾ അൺലോക്ക് ചെയ്യുന്നത് ഫോക്സ്വാഗൻ ബീറ്റിലായിരിക്കും. അതുപോലെ തന്നെ പിന്നീട് അങ്ങനെ അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ്. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതിൽ ഓൾറെഡി നമുക്ക് ബേസ്ഡായിട്ട് തന്നെ മെസ്ഡ ഉണ്ട്, ടൊയോട്ട 86 GT ഉണ്ട്, ഫോക്സ്വാഗൻ ഗോൾഫ് ഉണ്ട്, അതുപോലെ തന്നെ അൽഫ റോമിയോ ഉണ്ട്, അതുപോലെ തന്നെ BMW M4 Coupe ഉണ്ട്, അതുപോലെ ലെക്സസ് ഉണ്ട്. ഇങ്ങനെ ഒത്തിരി വണ്ടികൾ ഉണ്ട്. ഇത്രയും വണ്ടികൾ ഒരു 70 വണ്ടികൾ തന്നെ ഓൾറെഡി നമുക്ക് ഈ നമുക്കുണ്ട്. പിന്നെ ബാക്കിയുള്ള എന്താ പറയുക വണ്ടികൾ നമ്മൾ എന്താ പറയാ നമ്മുടെ ലെവൽസ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പ്രൈസ് കൂടുന്നതനുസരിച്ച് നമുക്ക് അൺലോക്ക് ചെയ്യാം. അപ്പൊ ഞാൻ എന്തായാലും ടൊയോട്ട 86 GT ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്പോർട്സ് വണ്ടികളിൽ ഒന്നാണ്. ഇതിന്റെ ഓറഞ്ച് വെർഷൻ ആണ് എനിക്ക് ഇഷ്ടം. അപ്പോൾ അതിന്റെ മാനുവൽ വെർഷനാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇന്റർമീഡിയറ്റാണ്, ബിഗിനർ കഴിഞ്ഞ് ഞാനിപ്പോൾ ജസ്റ്റ് ഇന്റർമീഡിയറ്റാണ്, പ്രൊഫഷണൽ പോലും ആയിട്ടില്ല. അപ്പൊ ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് പ്രൊഫഷണലിലേക്ക് നടക്കാം. പിന്നെ ഇതിന് നമുക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റും, ഡ്രൈവിംഗ് സ്കൂളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഡ്രൈവിംഗ് കുറച്ചും കൂടി വ്യക്തമായിട്ട് പഠിക്കാൻ പറ്റും. പിന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ടൊയോട്ടയുടെ വണ്ടിയുടെ അകമൊക്കെ കാണാം. അതുപോലെ തന്നെ ഏറ്റവും താഴെ നിങ്ങൾക്ക് 1, 2, 3, 4, 5, 6 എന്നൊക്കെ കാണാം. അത് ആക്ച്വലി നമ്മുടെ പ്ലെയേഴ്സിന്റെ പൊസിഷൻ, അതായത് നമ്മുടെ ഒപ്പോണൻസ് എത്രാമത്തെ പൊസിഷനാണെന്ന് കാണിച്ചു തരികയാണ്. നമ്മുടെ ഗെയിം ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാർ സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കളിക്കാനുള്ളൊരു ഒരു വൈബ് ഇങ്ങനെ കൂടി വരികയുള്ളൂ. ഇത് 20 പേരുള്ള 2 lap ഗെയിമാണ്. ഓക്കെ, അപ്പൊ ഇതാ നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ നമ്മുടെ ട്രാക്കിന്റെ ഒരു വീഡിയോ കാണാം. അപ്പൊ ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ കാണാം, കഴ്സർ ഇപ്പൊ അവിടെയാണ്. അതായത് റീപ്ലേ ബട്ടൺ ആണ്, നിങ്ങൾക്ക് റീപ്ലേ ചെയ്ത് നോക്കാം എവിടെയാണ് നമുക്ക് മിസ്റ്റേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എവിടെയാണ് പറ്റിയത്. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് കാർ സെറ്റിംഗ്സ് കാണാം, നിങ്ങൾക്ക് കാർ സെറ്റിംഗ്സ് മാറ്റാം. അതിന്റെ ഡ്രൈവിംഗ് ഓപ്ഷൻസ് ഇത് എക്സിറ്റ് ആണ്, നിങ്ങൾക്ക് റേസ് ചെയ്യുന്ന എക്സിറ്റ് ആണെങ്കിൽ എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ റേസ് ഈ ഒരു റേസ് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ട്രാക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എക്സിറ്റ് ചെയ്യണം. അപ്പോ ഗ്രാൻഡ് ടൂർ സ്പോർട്ട് അപ്ഡേറ്റഡ് ഗെയിം പ്ലേ നോക്കാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശേഷം കളിക്കുമ്പോൾ കുറച്ചുകൂടി വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ എന്താ പറയുക 11th പൊസിഷനാണ്, 20-ാമത്തെ പൊസിഷൻ അല്ല 11th പൊസിഷൻ.
അവരവരുടെ കല്യാണ് നമ്മുടെ ജോബെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫീസാണ്. ഫസ്റ്റ് ഓഫീസിലായാൽ മാത്രമേ അവർ പറഞ്ഞ ഒരു തുക നമുക്ക് കിട്ടുള്ളൂ. നല്ല ഇമ്പ്രസീവാണ് ട്രാക്ക് സട്ട. ആ ട്രാക്കൊക്കെ ശരിക്കും ഒറിജിനലാണ്. പിന്നെ ആ മലയൊക്കെ എൻ്റെ അമ്മോ പൊളി ഒരു രക്ഷയിലാണ്. അപ്പൊ ആ മലയിലൊന്നും കാറേറ്റിംഗ് അത് ഒറിജിനാലിറ്റി ഞാൻ കാറുകൾ തന്നെ നല്ല ഒറിജിനാലിറ്റി ആണ്. ഇപ്പൊ ഞാൻ ടെൻഷൻ ലെവലാണ്. ഇപ്പൊ ലെവൻത്ത് പൊസിഷനിൽ നിന്നും അങ്ങനെ ടെൻത്ത് പൊസിഷനിലേക്ക് ആകുകയാണ്. ഇപ്പൊ നമ്മുടെ കാറ് ഒപ്പോണന്റിന്റെ കാറിനെ ഹിറ്റ് ചെയ്യുമ്പോ അല്ലെങ്കിൽ നമ്മുടെ കാർ ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഇരിക്കുമ്പോ നമുക്ക് കുറച്ചൊക്കെ വൈബ്രേഷൻ ഫീൽ ചെയ്യും. പക്ഷെ PS5 ഗ്രാൻഡ് ഓപ്പൺ 7 കളിക്കുമ്പോ നമുക്ക് പ്രായം കൂടി വൈബ്രേഷൻ ഒക്കെ ഫീൽ ചെയ്യും. കാരണം അതിന് ഹെപ്റ്റിക് ഫീഡ്ബാക്ക് ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഞാൻ 9th പൊസിഷനായി. ഫസ്റ്റ് പൊസിഷനിലേക്ക് ആവാനുള്ള തന്ത്രപാടിലാണ്. ഇതിന്റെ കൺട്രോൾസ് വളരെ വ്യത്യസ്തമാണ്. ഇപ്പൊ സാധാരണ ഡ്രൈവ് ക്ലബിലൊക്കെ നമ്മൾ ആക്സിഡന്റ് ഉപയോഗിക്കുന്ന പറ്റുന്നില്ല. ഇതിന് അതിനുള്ള ആക്സിഡന്റ് ഉപയോഗിക്കുന്നത് ഡ്രൈവ് ക്ലബിൽ നമ്മളിപ്പോ ആസോട്ട് വെച്ചാൽ നമ്മൾ ആക്സിഡന്റ് ചെയ്തിട്ടില്ല. ഇവിടെ നമുക്ക് എന്താ പറയുക ആക്സിഡന്റ് ഇപ്പോൾ അതിപ്പോ നമ്മളിപ്പോ ഇത് നമുക്ക് മോഷൻ സെൻസർ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ എന്താ പറയുക ഇപ്പൊ ഞാൻ മോഷൻ സെൻസർ നമ്മള് പട്ടണം ഉപയോഗിക്കുന്നത് നമ്മൾ ജസ്റ്റ് നമ്മുടെ എന്താ പറയുക PS5 യൂസ്ഫോറിന്റെ അവർ ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് കാർ തിരിച്ചു. ഞാനിപ്പോ 4 വയസ്സുകൊണ്ടാണ് അപ്പോ ഭാഗ്യം അല്ല നമ്മൾ അങ്ങനെയൊക്കെ ചെന്ന് പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കാറിന്റെ ഡയറക്ഷൻ മാറാൻ പാടില്ല. അങ്ങനെ ഡയറക്ഷൻ മാറിയാല് നമ്മൾ ആൾക്കാരെ ചോദ്യം. പിന്നെ സെക്കൻഡ് ഒരു 10th നമുക്ക് ഭയങ്കര പാടായിരിക്കും. കാരണം 30 വയസ്സായിട്ട് ഹൈ സ്പീഡിൽ പോകാം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ആണ്. ഓക്കെ, ഇപ്പൊ ഞാൻ പൊസിഷൻ നമ്പർ 6 ആയി. ഇനി പൊസിഷൻ നമ്പർ എന്താ പറയുക 1 ആണ്. ഓക്കെ, എന്റെ റബ്ബറിലെ ചെറുതായിട്ട് സ്റ്റപ്പ് ആകുന്നുണ്ട്. പിന്നെ ഉണ്ടാവില്ല. ഓക്കെ, നമ്മളെ 6th പൊസിഷനിലേക്ക് ആ ക്രൗഡൊക്കെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. പറയാതിരിക്കാൻ മതി. ശരിക്കും ഞാൻ ഒരു ഫോർമുല 1 റേസിംഗ് കളിക്കുന്ന പോലത്തെ ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ 4th പൊസിഷനായി. ഇവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് ഒരു ബ്രേക്ക് ആയി പോയി. ശരിക്കും ആ ഒരു ഡേ ടൈമില് ഒരു കാർ റേസിംഗ് കളിക്കുന്നതിന്റെ ഫീൽ എനിക്ക് ശരിക്കും കിട്ടുന്നുണ്ട്. പറയാതിരിക്കാൻ വയ്യ. പക്ഷെ PS5 കളിക്കുമ്പോ ഇതിനെക്കാട്ടും ഡബിൾ ദി എക്സൈറ്റ്മെന്റ്. പിന്നെ എന്റെ PS4 4K സപ്പോർട്ടിംഗ് അല്ല, 1080 സപ്പോർട്ടിംഗ് ആണ്. അപ്പൊ അതൊന്നും കാര്യമാണ്. പക്ഷെ എങ്കിൽ കൂടി നല്ലൊരു ഗ്രാഫിക്സ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മള് 3rd പൊസിഷനായി. ഇപ്പൊ നമ്മള് ഫൈനൽ ലാപ്പ് ആയി. Yes, we are in position number 1. നമ്മളെ കൊണ്ട് പറ്റും നിസ്സാരം. പൊസിഷൻ ആയി. ഇനി ഈ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ ഫസ്റ്റ് ആയി കഴിഞ്ഞാൽ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യണം.
അധികം ഓവർ എക്സൈറ്റഡ് ആവുമ്പോൾ ഓവർ എക്സൈറ്റഡ് ആയാലും എല്ലാം പോകും. അങ്ങനെ ഓവർ എക്സൈറ്റഡ് ആവുമ്പോൾ നമ്മുടെ കാറ് ഓഫീസർ ഫസ്റ്റ് പൊസിഷൻ ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഗെയിം കളിക്കുമ്പോൾ തന്നെ നമുക്ക് സൈഡില് നമ്മുടെ മാപ്പ് കാണിക്കും, അതായത് നമ്മൾ എങ്ങനെയൊക്കെയാണ് കാർ ഓടിക്കേണ്ടത് എന്ന മാപ്പ് കാണിക്കും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പുറകിലുള്ള ഒപ്പോണൻസ് എവിടെ എത്തി നമുക്ക് മനസ്സിലാകും. അതായത് ക്യാമറ ഉപയോഗിച്ച് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എന്റെ പൊസിഷൻ ഫസ്റ്റ് ആണ്, അതാണ് റേസ് റിസൾട്ട്. അതുപോലെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നിങ്ങൾ കാര്യം നോക്കിയാൽ കാണായിരുന്നു എത്ര മിനിറ്റ് ഞാൻ എടുത്തു എന്നുള്ളത്. എന്താ പറയാ, ഈ ഒരു പൊസിഷൻ എത്താൻ വേണ്ടിയിട്ട് എന്ന് വെച്ചാൽ ഈ മൊത്തം റേസ് ഞാൻ എത്ര മിനിറ്റുള്ളിൽ തീർന്നുള്ളത് അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. പിന്നെ ഇതാണ് എൻ്റെ ഏണിംഗ് സമ്മറി, 8250 എനിക്ക് കിട്ടി. അപ്പൊ അതെനിക്ക് കിട്ടി. അപ്പൊ എനിക്ക് മൊത്തത്തിൽ ഇപ്പൊ 80735 എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാനിപ്പോ ലെവൽ 3 ആയി. അപ്പൊ എനിക്ക് ഇനി പുതിയ ട്രാക്കുകൾ അൺലോക്ക് ചെയ്യാം. അതുപോലെ എനിക്കിപ്പോ ഒരു കൂടുതൽ പൈസ ഇട്ടുണ്ട്, എനിക്ക് പുതിയ ട്രാക്ക് മീൻ പുതിയ കാർ എടുക്കുകയും ചെയ്യാം. അപ്പൊ ഓക്കെ എനിക്ക്. അപ്പൊ നമുക്കിനി എന്താ പറയുക, ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഞാനിപ്പോ എന്താ പറയാ 5:26:10.5 ഇത്ര സമയത്തിനുള്ളിലാണ് ഞാൻ ഈ ഒരു എന്താ പറയാ ഈ മൊത്തം റേസിംഗ് മൊത്തം തീർത്ത്. പിന്നെ ഇതാണ് നമ്മുടെ ഗെയിമാണ്, പുള്ളിക്കാരൻ്റെ കോസ്റ്റ്യൂമാണിത്. ആ കോസ്റ്റ്യൂമിൽ തന്നെ നമുക്കൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാം. ഓക്കെ, ആ 86GT 2015 വർഷം ഉപയോഗിച്ചാണ് ഞാൻ ഈ ഒരു ഗെയിം തീർത്തത്. അപ്പൊ നമ്മളിനി ക്ലോസ് ചെയ്യാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഇത് റീപ്ലേ ബട്ടൺ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കാർ സെറ്റിംഗ്സ്, ഡ്രൈവിംഗ് ഓപ്ഷൻസ്. പിന്നെ നമുക്ക് എക്സിറ്റ് ചെയ്യാം. അതിന് നമ്മൾ മെയിൻ മെനുവിലേക്ക് പോകും. എന്നിട്ട് നമുക്ക് എന്താ പറയുക, ഇതാ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ ലെവൽ ഇൻക്രീസ് ലെവൽ 3 എന്ന് കാണിക്കാം. അപ്പൊ ഇനി നമ്മുടെ കൊയാച്ചോ ഡ്രൈവിംഗ് പാർക്കാണ്. അപ്പൊ എന്താ ഇതാണ് ഞാൻ പറഞ്ഞ കണ്ടോ വണ്ടിയുടെ ഒരു വാർത്തകൾ കണ്ടില്ലേ, കണ്ടോ ഇതൊക്കെ ഓരോ ഇൻട്രൊഡക്ഷൻ ആണ്, ഓരോന്നിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അതായത് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വന്ന ചേഞ്ചസും അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പല കാറുകളുടെ കുറിച്ചുള്ള വാർത്തകൾ ഇവിടെ കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ ഗ്രാൻഡ് ടൂറിസ്മോ സ്പോർട്ടിന്റെ ഒരു ഗെയിം പ്ലേ. അപ്പൊ ഞാൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് കളിച്ചൊരു ഗെയിം പ്ലേ ആണ് ഗ്രാൻഡ് ടൂറിസ്മോ. അപ്പൊ ഞാൻ എന്താ പറയാ ഈ ഒരു ട്രാക്ക് തന്നെ എടുക്കാൻ കാരണം ഈ ട്രാക്ക് ഞാൻ മുമ്പ് കളിച്ചതിനെ കാട്ടും വളരെയധികം വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇതേ ട്രാക്കിൽ ഞാൻ മുമ്പ് കളിക്കുമ്പോൾ കുറച്ച് ഗ്രാഫിക്സിൽ കുറച്ച് വ്യത്യാസം കുറഞ്ഞിരുന്നു, പക്ഷെ ഇപ്പൊ അപ്ഡേറ്റ് ചെയ്ത് കളിച്ചപ്പോ ആ ഒരു എന്താ പറയാ ആകാശത്ത് കുറച്ചും കൂടി ഒരു ഒറിജിനാലിറ്റി വന്നു. ഞാൻ നേരത്തെ തോന്നില്ല ഇപ്പൊ PS5 എന്റെ പുതിയ വർഷം എടുക്കുമ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു ഒറിജിനാലിറ്റി നമ്മള് കുറച്ചുകൂടി ഒറിജിനലായിട്ട് ഗെയിം കളിക്കുന്ന ഫീൽ കിട്ടും. എങ്കിൽ കൂടിയും PS4 അത്ര മോശമല്ല, വിൽ ഫീൽ ദാറ്റ് ഒറിജിനാലിറ്റി. അങ്ങനെ മൊത്തത്തിൽ വളരെ നല്ല ഒരു എന്താ പറയാ ഒറിജിനാലിറ്റി എനിക്ക് അത്യാവശ്യം കിട്ടി. സ്ഥലവും വളരെ ഭംഗിയായിട്ട്, അങ്ങനെ മൊത്തത്തിൽ അപ്ഡേറ്റ് ചെയ്തപ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ടുണ്ട് നമ്മുടെ ഗ്രാൻഡ് ടൂറിസ്മോ. അപ്പോ നമുക്കിവിടെ ഡ്രൈവിംഗ് ഒക്കെ ചെയ്യാം. ഇപ്പോ ഇവിടെ ഇവിടെയാണോ ഇവിടെയാണോ അതോ ഇവിടെയാണോ ഫ്രാൻഡ് അല്ല. ഓക്കെ, ഇവിടെയാണ് നമ്മള് എന്താ പറയാ, ഇവിടെ നമുക്ക് ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ട്, പിന്നെ ഇവിടെ നമുക്ക് മിഷൻ ചലഞ്ച് ഉണ്ട്, പിന്നെ സർക്യൂട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ ഇവിടെ നമുക്ക് GT League ഉണ്ട്. അതായത് നമുക്ക് നമ്മുടെ ഗാരേജിലുള്ള വണ്ടികൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിനെ എന്താ പറയാ കോമ്പറ്റി അവരുടെ കോമ്പറ്റീവ് ഫസ്റ്റ് ആവും. പിന്നെ ഇവിടെയാണ് നമ്മൾ നമ്മുടെ കാറുകളൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ എന്താ പറയാ ലൈബ്രറി. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക ഒത്തിരവധി കാറുകളാണ്. അപ്പൊ നമ്മുടെ ഒരു കിട്ടിയേക്കുന്ന അമൗണ്ട് ഉപയോഗിച്ച് നമുക്ക് ഏത് ടൈപ്പിലുള്ള വണ്ടികൾ വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളിപ്പോ അമേരിക്ക എടുത്ത് എടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ ഫോർഡ് കാണാം, ചെവർലെ, ഡോഡ്ജ്, ഇൻഫിനിറ്റി, പിന്നെ ചെവർലെ, പിന്നെ നിങ്ങൾക്ക് ഇവിടെ പോണ്ടിയാക്ക്, ഇവിടെ ടെസ്ലാ മോട്ടോർസ്, പ്ലൈമൗത്ത്, ഇങ്ങനെ ഒത്തിരി വണ്ടികളാണ് മനസ്സിലായി. വൈഡ് റേഞ്ച് ഓഫ് വെഹിക്കിൾസ്. അപ്പൊ ഷവർലെറ്റിന്റെ അടുത്ത് നോക്കുന്ന ഷവർലെറ്റിന്റെ ഒത്തിരിയധികം വെഹിക്കിൾസ് നിങ്ങൾ കാണാം. അല്ലേ, പിന്നെ ഒരു ഇൻസ്ട്രക്ഷൻ ബുക്ക്ലെറ്റ് ഉണ്ടാവും നിങ്ങൾക്കിടെ. പക്ഷേ ഈ ഒരു എങ്ങനെയാണ് ഉണ്ടായത് കണ്ടതേ ഉണ്ടാവും. അവരുടെ പല ഇയേഴ്സിൽ ഇറങ്ങിയ വണ്ടികളുടെ എന്താ പറയുക മോഡൽസും അതിന്റെ പത്രക്കുറിപ്പൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ ഗ്രാൻഡ് ടൂറിസ്മോ സ്പോർട്ടിന്റെ അപ്ഡേറ്റഡ് വെർഷൻ. വളരെ ഇംപ്രസീവ് ആയിട്ട് എനിക്ക് തോന്നി. ആൻഡ് നിങ്ങൾക്ക് ഈ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ കൂട്ടുകാരുടെ വീട്ടിൽ ചെന്ന് ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് വെർഷൻ കളിക്കാൻ പറ്റുമെങ്കിൽ ഇറ്റ് ഈസ് വെരി നൈസ്. സോ നിങ്ങൾക്ക് എൻ്റെ ഗെയിം പ്ലേ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഈ ഗെയിം പ്ലേ വീഡിയോ ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ ചില മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാകും, അതിന് അയോവൻ അപ്പോളജി. സോ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും നിങ്ങളെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് എൻ്റെ ഗെയിം പ്ലേ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഗെയിം പ്ലേ റിവ്യൂ ലൈക്ക് ചെയ്യുകയും
ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് യു ക്യാൻ സബ്സ്ക്രൈബ് ആൻഡ് ദയവ് ചെയ്ത് എന്തെങ്കിലും സജസ്റ്റീവ് ആയിട്ടുള്ള ഒരു കമൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ താഴെ രേഖപ്പെടുത്തുക. അത് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ താങ്ക് യു സോ മച്ച്. ബി സേഫ്.